हल हल ಮುದುಡಿದ ಮನಸ್ಸಿಗೆ ಭರವಸೆಯಾಗಿ ಬಾಳಲಿ ನೀ ಬಂದೆ, ಬಳಲಿದ ಜೀವಕ್ಕೆ ಉಡುಗೊರೆಯಾಗಿ ಹರುಷವ ನೀ ತಂದೆ. ಮುದುಡಿದ ಮನಸ್ಸಿಗೆ ಭರವಸೆಯಾಗಿ ಬಾಳಲಿ ನೀ ಬಂದೆ, ಬಳಲಿದ ಜೀವಕ್ಕೆ ಉಡುಗೊರೆಯಾಗಿ ಹರುಷವ ನೀ ತಂದೆ. ನನ್ನ ಆತ್ಮದ ಹಸಿವನು ನೀಗಲು ನಿನ್ನ ದೇಹವ ನೀಡಿರುವೆ. ನನ್ನ ಪಾಪದ ಕಲೆಗಳ ಅಳಿಸಲು ನಿನ್ನ ರಕ್ತವ ಸುರಿಸಿರುವೆ. ನನ್ನ ಹೃದಯದ ಪ್ರಭು ನೀ. ಬನ್ನಿ ನಾವೆಲ್ಲ ಒಂದಾಗೋಣ, ನಮ್ಮ ಪ್ರಭುವನ್ನು ಕೊಂಡಾಡೋಣ. ಬನ್ನಿ ನಾವೆಲ್ಲ ಒಂದಾಗೋಣ, ನಮ್ಮ ಪ್ರಭುವನ್ನು ಕೊಂಡಾಡೋಣ. ಅವರ ಪ್ರೀತಿಯ ಸ್ಮರಿಸುತ್ತ ನಾವು ಕ್ರಿಸ್ತನ ಸಾರೋಣ. ಅವರ ಪ್ರೀತಿಯ ಸ್ಮರಿಸುತ್ತ ನಾವು ಕ್ರಿಸ್ತನ ಸಾರೋಣ. ಸುಮಧುರ ನಿನ್ನಯ ವಾಕ್ಯದಿ ನನ್ನ ಹೃದಯದ ಕದ ತೆರೆದೆ, ಕಲುಷಿತ ನನ್ನಯ ಹೃದಯವ ತೊಳೆದು ನೂತನವಾಗಿಸಿದೆ. ಸುಮಧುರ ನಿನ್ನಯ ವಾಕ್ಯದಿ ನನ್ನ ಹೃದಯದ ಕದ ತೆರೆದೆ, ಕಲುಷಿತ ನನ್ನಯ ಹೃದಯವ ತೊಳೆದು ನೂತನವಾಗಿಸಿದೆ. ನನ್ನ ಸ್ವಾರ್ಥವು ತುಂಬ
Hello check. Hello check. Hello check. Hello check. Press. Press. Hello check. Hello check. അനുഗ്രഹവർഷം ചൊരിയണമേ
ചൊരിയണമേ. സ്നേഹസ്വരൂപാ തവ ദർശനം ചിന്താസരിലേക്കിടൂ. മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദസന്നിധിയിൽ മലിനമായ ഈ മൺകുടമങ്ങേ തിരുപാദസന്നിധിയിൽ അർച്ചന ചെയ്തിടും ദാസരിനാഥ കൃപയേകിടൂ, കൃപയേകിടൂ. ഹൃത്തിൻ മാലിന്യം നീക്കിടുമേ. ഹലോ ഹലോ ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവം എന്നെ കാത്തതോർത്തു പോകുകിൽ. എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. മെഴുതിരി നാളം തെളിയുമ്പോൾ നീ എന്നാത്മാവിൽ പ്രകാശമായി. ഇരുളലമൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി. കാൽവരിക്കുന്നെൻ മനസ്സിൽ കാണുന്നിന്നു ഞാൻ. ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എൻ്റെ സ്നേഹമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ
സ്വർഗീയ വൃന്ദങ്ങൾ അണിചേർന്നിതാ, വിശുദ്ധ ഗണങ്ങളും നിരചേർന്നിതാ, പൂജ്യമേ തിരുയാഗപീഠത്തിൻ മുൻപിൽ അത്യുന്നത സ്വർഗം താണിറങ്ങി. സ്വർഗീയ വൃന്ദങ്ങൾ അണിചേർന്നിതാ, വിശുദ്ധ ഗണങ്ങളും നിരചേർന്നിതാ, പൂജ്യമേ തിരുയാഗപീഠത്തിൻ മുൻപിൽ അത്യുന്നത സ്വർഗം താണിറങ്ങി. മാലാഖമാരുടെ സംഗീതനാദം, സ്വർഗീയനാഥനിന്നാരാധന, അത്യുന്നത ദൈവത്തിൻ സിംഹാസനത്തിങ്കൽ അനവരതം പാടുന്നു ആരാധന. നിത്യപുരോഹിതനീശോയിതാ, ബലിയർപ്പകനായി അൾത്താരയിൽ. നിത്യപുരോഹിതനീശോയിതാ, ബലിയർപ്പകനായി അൾത്താരിൽ. അനുതാപ കണ്ണീരിൽ ആത്മം കഴുകി താതനിന്നേ കാമി വിശുദ്ധ ബലി. അനുതാപ കണ്ണീരിൽ ആത്മം കഴുകി താതനിന്നേകാമി വിശുദ്ധ ബലി. മാലാഖമാരുടെ സംഗീതനാദം, സ്വർഗീയനാഥനിന്നാരാധന, അത്യുന്നത ദൈവത്തിൻ സിംഹാസനത്തിങ്കൽ അനവരതം പാടുന്നു ആരാധന. അപ്പവും വീഞ്ഞുമുയർത്തിടുമ്പോൾ അർപ്പിക്കാമെൻ ജീവസ്വപ്നങ്ങളും. അപ്പവും വീഞ്ഞുമുയർത്തിടുമ്പോൾ അർപ്പിക്കാമെൻ ജീവസ്വപ്നങ്ങളും. നീറുന്ന ദുഃഖവും ജീവിതഭാരവും കൃപയാക്കി മാറ്റണേ നൽപിതാവേ. നീറുന്ന ദുഃഖവും ജീവിതഭാരവും കൃപയാക്കി മാറ്റണേ നൽപിതാവേ. സ്വർഗീയ വൃന്ദങ്ങൾ അണിചേർന്നിതാ, വിശുദ്ധ ഗണങ്ങളും നിരചേർന്നിതാ, പൂജ്യമേ തിരുയാഗപീഠത്തിൻ മുൻപിൽ അത്യുന്നത സ്വർഗം താണിറങ്ങി. ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, സുള്ളിയ മദർ തെരേസ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വലിയ സന്തോഷത്തിൻ്റെ ദിവസമാണ്. ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാള് നമ്മളിന്ന് സാഘോഷം ആചരിക്കുകയാണ്. അതിനൊരുക്കമായിട്ടുള്ള വിശുദ്ധ ബലിയിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോകുമ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞാൻ ആദ്യമേ തന്നെ സ്വാഗതം നേരുകയാണ്. വിശുദ്ധയുടെ മാതൃക അനുസരിച്ച് മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാനായിട്ടും ഈ വിശുദ്ധ ബലിയിലുടനീളം പ്രാർത്ഥിക്കാനായിട്ടും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇന്നേ ദിവസം നമുക്ക് വേണ്ടി വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്
അടോട്ടുകയം പുല്ലടി ഇടവകകളുടെ വികാരിയച്ഛനായ സ്നേഹമുള്ള മൈക്കിൾ മഞ്ഞക്കുന്നൽ അച്ഛനാണ്. അച്ഛനെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ മുഖ്യ കാർമ്മികൻ ബഹുമാനപ്പെട്ട മൈക്കിൾ അച്ഛനാണ്. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് വചന സന്ദേശം നൽകുന്നത് അജിത്ത് അച്ഛനാണ്. അച്ഛന് പാണത്തൂരത്തെ കൊച്ചച്ഛനായിട്ട് ഇപ്പോൾ ശുശ്രൂഷ ചെയ്യുന്നു. OCD സഭാംഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് നമ്മുടെ സ്നേഹമുള്ള പാണത്തൂരത്തെ വികാരി അച്ഛൻ വർഗീസ് അച്ഛനാണ്. അച്ഛനും നമ്മൾ മൂന്ന് പേരും ഇന്ന് വിശുദ്ധ ബലിക്ക് കാർമ്മികരായി നിന്നുകൊണ്ട് ഈ ശുശ്രൂഷകൾ നിർവഹിക്കും. നിങ്ങളെ മൂന്ന് പേരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും ദൈവകരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വിശുദ്ധയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലിയിലേക്ക് പ്രവേശിക്കാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം. അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം. ഗുരുവിൻ സ്നേഹമോടിയാകം തിരുമുൻപാകെ അണച്ചിടാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടി ബലി അർപ്പിക്കാം. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം. ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും. സ്വർഗസ്ഥിതനാതാ നിൻ നാമം പൂജിതമാകണമേ, നിൻ രാജ്യം വന്നിടണമേ. പരിശുദ്ധൻ നീ പരിശുദ്ധൻ, സ്വർഗസ്ഥിതനാം
നിഹിതം നിസ്തുല മഹിമാവാ ഭൂസ്വർഗങ്ങൾ നിറഞ്ഞു സദാ പാവനമായി വിളങ്ങുന്നു. മാനവ വൃന്ദങ്ങൾ ഉൽഘോഷിപ്പു സാമോദം പരിശുദ്ധൻ നീ എന്നെന്നും പരിശുദ്ധൻ നീ പരിശുദ്ധൻ. സ്വർഗസ്ഥിതനാം താതാ നിൻ നാമം പൂജിതമാകണമേ. നിൻ രാജ്യം വന്നിടണമേ. ഹിതമിവിടെ ഭവിക്കണമേ. സ്വർഗത്തിന്നതുപോലുലകിൽ നെഞ്ചിത്തം നിറവേറണമേ. ആവശ്യകമാം ആഹാരം ഞങ്ങൾക്കിന്നരുളിടണമേ. ഞങ്ങൾ കടങ്ങൾ പുറത്തതുപോ ഞങ്ങൾക്കുള്ള കടം സകലം പാപത്തിൻ കടബാധ്യതയും അങ്ങു കനിഞ്ഞു പൊറുക്കണമേ. ഞങ്ങൾ പരീക്ഷയിൽ ഒരു നാളും ഉൾപ്പെടുവാനിടയാകരുതേ. ദുഷ്ടാരൂപിയിൽ നിന്നെന്നും ഞങ്ങളെ രക്ഷിച്ചരുളണമേ. നാളേക്കും രാജ്യം ശക്തി മഹത്വങ്ങൾ താവകമല്ലോ കർത്താവേ. ആമേനാമേൻ എന്നേക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ രക്ഷാപദ്ധതിയിൽ പങ്കുചേരാൻ ഞങ്ങളെ വിളിച്ച അങ്ങയുടെ അനന്തകാരുണ്യത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയുടെ ഓർമ്മയാചരിച്ചുകൊണ്ട് ദിവ്യരഹസ്യങ്ങൾ വിശുദ്ധിയോടെ പരികർമ്മം ചെയ്യാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ. കർത്താവേ മമ രാജാവേ, പാടും നിൻ പുകഴെന്നും ഞാൻ. സകലേശാ നിൻ തിരുനാമം വാഴ്ത്തിയിടും ഞാൻ അനവരതം. കർത്താവേ നിൻ സ്തുതി പാടും അനുദിനമങ്ങയെ വാഴ്ത്തും ഞാൻ. നാഥൻ മഹിമ നിറഞ്ഞവനും പാരം സുസ്ഥിരമെന്നെന്നും അനവത്യൻ ഭവനാഥാനിൻ മഹിമയ്ക്കളവിൽ അറിവോ ഞാൻ. തലമുറ തലമുറയോടെന്നും തവ കർമ്മങ്ങൾ വിവരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിന് ഞാൻ ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ
സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ ദീർഘമാരെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിയുടെ നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങലാട്ടെ സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥായ എന്നേക്കും. ആമേൻ. സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥാ വിനയമോടെ നിന്നെ നമിച്ചു പുകഴ്ത്തുന്നു. മർത്യനു നിത്യമഹോന്നതമ ഉത്ഥാനം നീ അരുളുന്നു. അക്ഷയമവനുടെ ആത്മാവിൻ ഉത്തമരക്ഷയുമേകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. എന്റെ കർത്താവേ, നീ സത്യമായും ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവനും ആത്മാക്കളെ രക്ഷിക്കുന്നവനും ജീവനെ നിത്യം പരിപാലിക്കുന്നവനുമാകുന്നു. ഞങ്ങളെപ്പോഴും നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ കടപ്പെട്ടവരാകുന്നു. സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരുമൊന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ. പരിപാവനനാ സർവേശ, പരിപാവനനാ ബലവാനേ, പരിപാവനനാ ആവർത്തനേ, കാരുണ്യം നീ ചൊരിയണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. വിശുദ്ധരിൽ സംപ്രീതനായി വസിക്കുന്ന പരിശുദ്ധനും സ്തുതരഹനം ബലവാനും അമർത്തിനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. സഹോദരരെ, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുവിൻ. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുള്ള വായന 6-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ ആശീർവദിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇസ്രായേലെ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾക്ക് ധാരാളമായി വർദ്ധിക്കാനും വേണ്ടി ഇവ അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവ് ഒരേ ഒരു കർത്താവാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ അടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലിന്മേലും പടിവാതിൽമേലും എഴുതണം. ദൈവമായ കർത്താവിന് സ്തുതി.
അമ്പരമനവരതം ദൈവമഹത്വത്തെ വാഴ്ത്തിപ്പാടുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം എന്നീ വേദികയിൽ. തങ്കരവിരുതല്ലോ മാനവിധാനങ്ങൾ ഉദ്ഘോഷിക്കുന്നു. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം എന്നീ വേദിയിൽ. നിത്യപിതാവിനും സുതനും റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം എന്നീ വേദിയിൽ. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ദിവ്യാത്മാവിൻ ഗീതികളാൽ ഹല്ലേലൂയ ഗീതികളാൽ കർത്താവിൻ തിരുദിവസത്തിൻ നിർമ്മലമാകുമനുസ്മരണം കൊണ്ടാടാം എന്നീ വേദിയിൽ. ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. സഹോദരി, വിശുദ്ധ പൗലോസ് ലീയ ഫിലിപ്പിയായിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അധ്യായം 3 8 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ കർത്താവേ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കർത്താവായ ഈശോ മിശിഹായെ പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതായകയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു. അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ഛിഷ്ടം പോലെ കരുതുകയുമാണ്. ഇത് മിശിഹായെ നേടുന്നതിനും അവനോട് കൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ. എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത്, പിന്നെയോ മിശിഹായിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന നീതിയാണ്. അതായത് വിശ്വാസം ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി. അത് അവനെയും അവൻ്റെ ഉത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ സഹനത്തിൻ്റെ കൂട്ടായ്മയും അനുഭവിച്ചറിഞ്ഞ് അവൻ്റെ മരണത്തോട് അനുരൂപപ്പെടുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കുവാനും ഇത് എനിക്ക് കിട്ടിക്കഴിഞ്ഞുവെന്നോ ഞാൻ പരിപൂർണനാണെന്നോ അല്ല, ഇത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി പരിശ്രമിക്കുകയാണ്. എന്തെന്നാൽ ഈശോ മിശിഹാ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു. സഹോദരി, ഞാൻ തന്നെ ഇനിയും ഇത് സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. എന്നാൽ ഒരു കാര്യം ഞാൻ ചെയ്യുന്നു, എൻ്റെ പിന്നിലുള്ളവ വിസ്മരിച്ചിട്ട്
മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഈശോ മിശിഹായിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിൻ്റെ വിളിയാകുന്ന സമ്മാനത്തിന് വേണ്ടി ഞാൻ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഹല്ലേലൂയാ പാടിടും നീ, ഹല്ലേലൂയാ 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 പാടിടും നീ, ഹല്ലേലൂയാ ഹല്ലേലൂയാ. നല്ലൊരാശയമെമ്പലധാരിൽ വന്നു നിറഞ്ഞു തുളുമ്പിടുന്നു. രാജാവിൻ തിരുമുൻപിൽ കീർത്തന മധുവായി ഞാനതൊഴുക്കിടട്ടെ. ഏറ്റമനുഗ്രഹപൂരിത കവിതൻ തൂലിക പോലെ നാവിപ്പോ. താതനും അതുപോൽ സുധനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ നിത്യവുമായി ഭവിച്ചിടട്ടെ. ഹല്ലേലൂയാ പാടിടും നീ, ഹല്ലേലൂയാ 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 പാടിടും നീ, ഹല്ലേലൂയാ ഹല്ലേലൂയാ. സമാധാനം നിങ്ങളോട് കൂടെ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവൻ മരിക്കുകയില്ല. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരമാണ്. ഇതേപറ്റി യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തന്റെ ശരീരം നമുക്ക് ഭക്ഷണമായി തരാൻ ഇവൻ എങ്ങനെ കഴിയുമെന്നവർ ചോദിച്ചു. ഈശോ പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രന്റെ ശരീരം ഭക്ഷിക്കുകയും അവന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവൻ ഉണ്ടായിരിക്കുകയില്ല. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. എന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവിക്കുന്നവനായ പിതാവ് എന്നെ അയച്ചു. ഞാൻ പിതാവ് മൂലം ജീവിക്കുന്നു. അതുപോലെ എന്നെ ഭക്ഷിക്കുന്നവൻ ഞാൻ മൂലം ജീവിക്കും. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന അപ്പമാണ്. പിതാക്കന്മാർ മന്ന ഭക്ഷിച്ചു, എങ്കിലും മരിച്ചു. അതുപോലെയല്ല ഈ അപ്പം. ഇത് ഭക്ഷിക്കുന്നവർ എന്നേക്കും ജീവിക്കും. കഫർനാമിലെ സിനഗോഗിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൻ ഇത് പറഞ്ഞത്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. മിശിഹായിൽ ഇത്രയും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഈ ഇടവക സമൂഹങ്ങളിലെ എല്ലാവർക്കും വിശുദ്ധ മദർ തെരേസയുടെ തിരുനാളിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ മംഗളങ്ങൾ ഏറ്റവും സ്നേഹത്തോടുകൂടി ആശംസിക്കുന്നു. ഈ അമ്മ വഴി നമ്മുടെ ജീവിതങ്ങളൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്.
ഒരു സെമിനാരിയിൽ ഒരു പ്രൊഫസർ പഠിപ്പിക്കാനായിട്ട് വന്നു. പഠിപ്പിക്കുന്ന വിഷയം ഇതാണ്, എങ്ങനെ പ്രസംഗിക്കാം, ഇതാണ് വിഷയം. അപ്പോൾ പ്രസംഗത്തിന്റെ ആരംഭത്തിൽ ഈ പ്രൊഫസർ സെമിനാരി വിദ്യാർത്ഥികളോട് ചോദിച്ചു, നിങ്ങളൊരു സാധാരണ ദിവസം പ്രസംഗിക്കുകയാണെങ്കിൽ എത്ര നേരം പ്രസംഗിക്കും? അപ്പം എല്ലാവരും അവരവരുടെ കഴിവനുസരിച്ച് 5 മിനിറ്റ്, 10 മിനിറ്റ്, 2 മിനിറ്റ്, വ്യത്യസ്തമായ ആശയങ്ങൾ പല മൂലയിൽ നിന്നും വന്നു. രണ്ടാമത്തെ പ്രൊഫസറുടെ ചോദ്യം ഇതായിരുന്നു, ഒരു ഞായറാഴ്ചയോ ഒരു പ്രധാനപ്പെട്ട തിരുനാൾ ദിവസവുമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നതെങ്കിൽ എത്ര നേരം നിങ്ങൾ പ്രസംഗിക്കും? വീണ്ടും സെമിനാരി വിദ്യാർത്ഥികൾ ആദ്യത്തിൽ നിന്ന് വ്യത്യസ്തമല്ലാത്ത പലതരത്തിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞു തുടങ്ങി. അവസാനം ഒരു സെമിനാരി വിദ്യാർത്ഥി എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, അച്ഛാ, ആദ്യത്തെ ആൾ ഉറങ്ങുന്നിടം വരെ എന്ന് പറഞ്ഞു. വിശുകാൽപ്പരരെ, ഈ ഒരു ചിന്ത ആദ്യമേ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെ ആരെയും പ്രസംഗം പറഞ്ഞ് ഉറക്കണമെന്ന് എനിക്ക് യാതൊരു ചിന്തയുമില്ല. നമ്മൾ വിശുദ്ധ മദർ തെരേസയുടെ ജീവിതവുമായി പരിശുദ്ധ കുർബാനയെ ഒന്ന് കാണുവാനായിട്ട്, പരിശുദ്ധ കുർബാനയോട് ചേർത്ത് വിശുദ്ധ മദർ തെരേസയുടെ ജീവിതത്തെ കാണുവാനായിട്ട് നമ്മളൊന്ന് പരിശ്രമിക്കുകയാണ്. നാം ഇന്ന് വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്നത്തെ സുവിശേഷ ഗ്രന്ഥകാരന്റെ വിശുദ്ധ യോഹന്നാന്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ യോഹന്നാനെ കുറിച്ച് സഭാപിതാക്കന്മാര് അല്ലെങ്കിൽ ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അതിൽ ഒരു 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വചനഭാഗം ആരംഭിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ ചിന്ത ഇതാണ്, വിശുദ്ധ യോഹന്നാൻ സുവിശേഷകൻ. യോഹന്നാനെ കുറിച്ച് കുറ്റമാണ് പറയുന്നത്. ആ കുറ്റം പറയുന്ന അത് എൻ്റെ മേൽ തന്നെ ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വിശുദ്ധ യോഹന്നാനെ കുറിച്ച് ആദ്യമേ നമ്മൾ പറയുക, യോഹന്നാൻ അധികാരമോഹമുള്ളവനായിരുന്നു. നമ്മൾ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സെബദീപുത്രന്മാരായ യാക്കോബും യോഹന്നാനും അവന്റെ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കർത്താവിനോട് വന്ന് പറയുകയാണ്, അങ്ങയുടെ രാജ്യത്തിൽ വരുമ്പോൾ എൻ്റെ ഒരു മകൻ വലതുവശത്തും അപരൻ ഇടതുവശത്തും ഇരിക്കുവാൻ കാരണമാവണം. ഇതായിരുന്നു യോഹന്നാന്റെ പ്രത്യേകത. എപ്പോഴും ഒരു കസേര, ഒരു അധികാരം അവൻ ആഗ്രഹിച്ചിരുന്നു. രണ്ടാമത്തെ എന്ന് പറയുന്നത്, യോഹന്നാൻ എന്ന് പറയുന്നത് ക്ഷിപ്രകോപിയായ ഒരു മനുഷ്യനായിരുന്നു. ക്ഷിപ്രകോപിയായ മനുഷ്യനെ നമ്മൾ കാണുന്നത് ലൂക്കാ സുവിശേഷത്തില്. ഈശോ യൂദയായിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയിനെ തടയുന്ന കുറച്ച് ഫരിസേയർ സമൂഹത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ യോഹന്നാൻ കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറക്കി ഞാൻ ഇവരെ നശിപ്പിക്കുവാനായിട്ട് പറയട്ടെ, പ്രാർത്ഥിക്കട്ടെ. ക്ഷിപ്രകോപിയായ യോഹന്നാൻ. വീണ്ടും മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും ഇൻടോളറന്റ് ആയിട്ടുള്ള, വളരെ അസഹിഷ്ണുതയായിട്ടുള്ള യോഹന്നാൻ. ആ യോഹന്നാനെ കാണുന്നത് നമ്മൾ വീണ്ടും മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ശിഷ്യഗണത്തിൽ അല്ലാത്ത ഒരു വ്യക്തി കർത്താവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ യോഹന്നാൻ കർത്താവിനോട് പറയുകയാണ്, നിന്റെ നാമത്തിൽ സുവിശേഷം പ്രസംഗിക്കുന്ന ഒരാളെ ഞാൻ കണ്ടു, അവനോട് സുവിശേഷം പ്രസംഗിക്കരുതെന്ന് പറഞ്ഞു. മറ്റുള്ളവരെ അംഗീകരിക്കുവാൻ കഴിയാത്ത ഒരു യോഹന്നാൻ. ഇതാണ് 3 പ്രധാനപ്പെട്ട യോഹന്നാൻ സുവിശേഷകന്റെ വ്യത്യാസം. അല്ലെങ്കിൽ നമ്മൾ യോഹന്നാൻ സുവിശേഷകനെ കുറ്റപ്പെടുത്തി സംസാരിക്കുക എന്നൊക്കെ മറ്റൊരു രീതിയിൽ പറയും. ഈ 3 സവിശേഷതകൾ, ഇത്തരത്തിലുള്ള കുറവുകളുള്ള യോഹന്നാനെ വീണ്ടും യോഹന്നാൻ സുവിശേഷം ഏറ്റവും അവസാനത്തിലേക്ക് വരുമ്പം 20-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവിന്റെ കല്ലറയിൽ മഗ്ദലന മറിയം വന്ന് പത്രോസിനോടും യോഹന്നാനോടും പറയുകയാണ്, കല്ലറയിൽ കർത്താവില്ല എന്ന് പറയുമ്പോൾ സുവിശേഷം വളരെ വ്യക്തമാക്കുകയാണ്, യോഹന്നാൻ ഏറ്റവും ആദ്യം ഓടി, പക്ഷേ അവൻ കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചില്ല. മറിച്ച് അവൻ പത്രോസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. വചനം പറയുന്നു, പത്രോസ് ആദ്യം കല്ലറയ്ക്കുള്ളിൽ പ്രവേശിച്ചു, അതിനുശേഷം യോഹന്നാൻ പ്രവേശിച്ചു. പ്രിയരേ, എന്താണ് ആ 3 ആദ്യം പറഞ്ഞ യോഹന്നാന്റെ 3 പ്രത്യേകതകൾ? ക്ഷിപ്രകോപിയായ, ഇൻടോളറന്റ് ആയിട്ടുള്ള, അധികാരമോഹിയായ ഈ യോഹന്നാൻ, കർത്താവിന്റെ മരണശേഷം അവനിൽ വന്ന മാറ്റം എന്താണ്?
അതുകൊണ്ടാണ് ഈ വചനഭാഗത്തെക്കുറിച്ച് പരിശുദ്ധനായ ബെനഡിക്ട് 16 മാർപ്പാപ്പ പറയും, ഇവിടെ ഈ കർത്താവിൻ്റെ കല്ലറയ്ക്കും കർത്താവിൻ്റെ മരണത്തിനും കർത്താവിൻ്റെ ജീവിതത്തിനും ഇടയ്ക്ക് യോഹന്നാന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിച്ചു. അത് സംഭവിച്ചത് അന്ത്യത്താഴത്തിന്റെ വേളയിലാണ്. പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ യോഹന്നാന് മാറ്റമുണ്ടായി. യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ വശസിൽ ചാരിക്കടന്ന് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ച ഒരേ ഒരു മനുഷ്യൻ. അതുകൊണ്ട് ആ ദേവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏതാണ്ട് 16 സ്ഥലങ്ങളിൽ ഈ യോഹന്നാന് തൻ്റെ പേര് എഴുതി ചേർക്കാമായിരുന്നു. പക്ഷേ അവിടെയൊന്നും യോഹന്നാന്റെ പേര് നമ്മൾ കാണുന്നില്ല. അവിടെയെല്ലാം നമ്മൾ വായിക്കുന്നത് യേശു സ്നേഹിച്ച ആ ശിഷ്യൻ, അല്ലെ മറ്റേ ശിഷ്യൻ എന്നെല്ലാം പറഞ്ഞ് യോഹന്നാൻ സ്വന്തം പേര് എഴുതാതെ, സ്വന്തം പേര് രേഖപ്പെടുത്താതെ സുവിശേഷം എഴുതി അവസാനിപ്പിക്കുമ്പോൾ, മിശിഹായിൽ പ്രിയരെ, സഭാപണ്ഡിതനായ അത്രയും ദേവശാസ്ത്ര പണ്ഡിതനായ ആ മാർപ്പാപ്പ പറഞ്ഞു, അതിൽ സംഭവിച്ചത് അന്ത്യത്താഴ വേളയിൽ യോഹന്നാൻ മാറ്റപ്പെട്ടു. പരിശുദ്ധ കുർബാനയുടെ സമയത്ത് യോഹന്നാൻ മാറ്റപ്പെട്ടു. മിശിഹായിൽ പ്രിയരെ, നിങ്ങൾ ഒരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കുമായിരിക്കും, ഈ ഇടവക വിശുദ്ധ യോഹന്നാന്റെ നാമത്തിലാണോ അതോ മദർ തെരേസയുടെ നാമത്തിലാണോ എന്ന്. എന്താണ് ഈ യോഹന്നാനും മദർ തെരേസയും തമ്മിലുള്ള ബന്ധം? വിശുദ്ധ മദർ തെരേസയെ കൊൽക്കത്തയിലെ ഒരു സന്യാസ ഭവനത്തിൽ സാധാരണ തെരേസയായി ഒരു സന്യാസിനിയായി ജീവിച്ച ഈ കന്യാസ്ത്രീ എങ്ങനെയാണ് വിശുദ്ധ മദർ തെരേസയായി, പാവങ്ങളുടെ അമ്മയായി, അഗതികളുടെ അമ്മയായിട്ട് തീർന്നത് എങ്ങനെയാണ്? അതുകൊണ്ടാണല്ലേ ഈ വിശുദ്ധിയുടെ ജീവചരിത്രം വായിക്കുമ്പോൾ വിശുദ്ധ പറയും, പാവങ്ങളും പരിശുദ്ധ കുർബാനയും ഒരുമിച്ച് പോകുന്നു. പാപങ്ങൾ അല്ല, പാവങ്ങളും പരിശുദ്ധ കുർബാനയും ഒരുമിച്ച് പോകുന്നു. ഇത് രണ്ടുപേരും ഒരുപോലെ ജീവിക്കുന്നു. അതുകൊണ്ടാണ് 1976 ദിവ്യകാരുണ്യ കോൺഗ്രസ് ഫിലാഡൽഫിയയിൽ നടന്നപ്പോൾ ഒരു മാധ്യമ പ്രവർത്തക ചോദിച്ചു, ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ അമ്മയ്ക്ക് സാധിക്കുമോ? ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ മദർ തെരേസയ്ക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ മദർ തെരേസ പറഞ്ഞു, ലോകത്തെ മാറ്റിമറിക്കുവാൻ എനിക്കെന്നല്ല ഒരു മനുഷ്യനും സാധിക്കില്ല. പക്ഷേ ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ ഒരേ ഒരു ശക്തിക്ക് മാത്രമേ സാധിക്കൂ, അത് പരിശുദ്ധ കുർബാനയ്ക്ക്. ഈ ലോകത്തെ മാറ്റിമറിക്കുവാൻ സാധിക്കുന്ന ഒരേ ഒരു ശക്തി, ഒരേ ഒരു ദൈവം എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയിൽ കുടികൊള്ളുന്ന, സത്യമായും നിത്യമായും കുടികൊള്ളുന്ന കർത്താവിന് മാത്രമേ ഈ ലോകത്തെ മാറ്റിമറിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മദർ തെരേസയുടെ നാമത്തിൽ ഈ ഇടവക സമൂഹം ജീവിക്കുമ്പോൾ ഈ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുകയും അമ്മ വഴി നിരവധി അനവധി അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിച്ചിട്ടും ഞാൻ എന്തുമാത്രം പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് നയിക്കുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ചുമ്മാ ഒന്ന് ചിന്തിച്ചു നോക്കി, ഈ ഇടവകയുടെ ആരംഭം മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥം വഴി എന്തെല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആരും ലഭിച്ച അനുഗ്രഹങ്ങൾക്കപ്പുറത്ത് ലഭിക്കാതെ പോയ നന്മകളെ കുറിച്ച് പിറുപിറുക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകത്തിൽ നമ്മളൊരു സംഭവം കാണുന്നത്. പഴയ നിയമ ഇസ്രായേലിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അവരുടെ ആദ്യത്തെ പ്രശ്നം എന്നായിരുന്നു? അവർക്ക് ഭക്ഷണമില്ല, വിശക്കുന്നു എന്നായിരുന്നു അവരുടെ പ്രശ്നം. അപ്പൊ അവർക്ക് വചനം പറയുക, മന്നയും കാടപക്ഷിയും ഒക്കെ നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചു. വീണ്ടും അവര് മോശയ്ക്കും അഹ്റോനുമെതിരെ പിറുപിറുത്തു. അതിനെന്താ കാരണമെന്ന് വീണ്ടും പരിശുദ്ധനായ ബെനഡിക്ട് 16 മാർപ്പാപ്പ പറയും. ഇതാണ് പരിശുദ്ധ പിതാവ് പറയുന്ന ഉത്തരം. ഇതാണ്: മന്നയ്ക്കും കാടപക്ഷിക്കും അവരുടെ വിശപ്പിനെ ശമിപ്പിക്കുവാൻ കഴിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അവർ ഇച്ഛിച്ചത്, അവർ ആഗ്രഹിച്ചത് അവർക്ക് ലഭിച്ചില്ല. അതുകൊണ്ട് അവർ മോശയ്ക്കും അഹ്റോനുമെതിരെ പിറുപിറുത്തു. ശിഖാൽപ്രിയരെ, നാളിതുവരെയുള്ള എൻ്റെ വ്യക്തി ജീവിതത്തിൽ, എൻ്റെ ഇടവക സമൂഹത്തിൽ, എൻ്റെ കുടുംബ ജീവിതത്തിൽ ഈ വിശുദ്ധിയുടെ മാധ്യസ്ഥം വഴി, പരിശുദ്ധ കുർബാനയിലുള്ള സജീവമായ പങ്കാളിത്തം വഴി ഞാൻ എന്തുമാത്രം അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ സ്വായത്തമാക്കിയിട്ടുണ്ട്. എന്നെങ്കിലും ഞാൻ ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാറുണ്ടോ എന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും.
ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷം, പരിശുദ്ധ കുർബാനയുടെ സുവിശേഷം എന്ന യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം മുഴുവൻ അറിയപ്പെടുക. നമ്മൾ അതിനു മുമ്പ് ധാരാളം 2 അത്ഭുതങ്ങൾ, വെള്ളത്തിന് മീതെ നടക്കുന്ന കർത്താവിന്റെ ചിത്രവും അല്ലെങ്കിൽ അപ്പം വർദ്ധിപ്പിക്കുന്ന കർത്താവിന്റെ ചിത്രവുമൊക്കെ ഈ സുവിശേഷത്തിന്റെ ആരംഭത്തിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ കർത്താവ് പരിശുദ്ധ കുർബാനയെ കുറിച്ച് പഠിപ്പിക്കുന്നത് വളരെ വ്യക്തമാണ്, വളരെ വളരെ അച്ചട്ടാണ് പരിശുദ്ധ കുർബാനയെ കുറിച്ച് കർത്താവ് പഠിപ്പിക്കുന്നത്. ഈ സുവിശേഷത്തിന്റെ ഏറ്റവും അവസാനം 71-ാം വാക്കുകളിലേക്ക് അവസാനം വരുമ്പോൾ കർത്താവിനെ കേട്ടുകൊണ്ടിരുന്ന ജനം പറഞ്ഞു, ഇത് കഠിനമാണ്, ആർക്കാണ് ഇത് സ്വീകരിക്കാൻ പറ്റുക? അതുകൊണ്ട് അവർ അവനെ ശ്രവിക്കാതെ ഇറങ്ങിപ്പോയി. വചനം പറയുകയാണ്, പിന്നീട് ഒരിക്കലും അവർ അവനെ അനുധാവനം ചെയ്തില്ല, അനുഗമിച്ചില്ല. മറ്റുള്ളവരെല്ലാം ഇറങ്ങിപ്പോയപ്പോൾ കർത്താവ് 12 ശിഷ്യന്മാരോടും ചോദിച്ചു, നിങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? നമ്മുടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാമുദായിക പശ്ചാത്തലത്തിൽ ഒന്ന് ചിന്തിച്ചാൽ, ഈ പറയുന്ന ഇത് നിങ്ങളോട് വചനം പങ്കുവയ്ക്കുന്ന ഞാനും എന്നെ ശ്രവിക്കുന്ന നിങ്ങളുമാണെങ്കിൽ നിങ്ങൾ എന്ത് പറയും? നമ്മൾ എന്ത് പറയും? എടാ ഇരിക്കും പ്ലീസ്, ഞാൻ അങ്ങനെ ഒരു ടെമ്പറിൽ അങ്ങ് പറഞ്ഞതാണ്, നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, നീ അവിടെ ഇരിക്കേ, നമുക്ക് 10 പേരെ കൂട്ടാൻ താല്പര്യമാണ്. നമ്മളെല്ലാവരും അങ്ങനെ പറയുള്ളൂ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും ഞാനും ഇനിയും എന്നെ അതിവിശുദ്ധരായി ജീവിക്കുന്ന വിശുദ്ധരാരെങ്കിലും ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ സാധാരണ മാനുഷിക സ്വഭാവം അനുസരിച്ച് നമ്മളെല്ലാവരും പറയും, പോലെ ഇരിക്കേ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ, എന്നാലും നമുക്ക് വേണ്ട പോലെ ചെയ്യാം. പക്ഷെ കർത്താവ് എന്നാ പറഞ്ഞ വളരെ വ്യക്തമായിരുന്നു, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ? കാരണം മിശിഹായിൽ പ്രിയരെ, സുവിശേഷത്തിൽ എവിടെയും പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി അല്ലാതെ സുവിശേഷത്തിൽ എവിടെയും കർത്താവ് സ്വന്തം രക്തം ചിന്തിയതായിട്ട് നമ്മൾ എവിടെയും കാണുന്നില്ല. ഒരു അന്ധനെ സുഖപ്പെടുത്തിയപ്പോഴോ ഒരു ബദിരന് സുഖപ്പെടുത്തിയപ്പോഴോ മരിച്ചവനെ ഉയർപ്പിച്ചപ്പോഴോ ഒന്നും കർത്താവ് സ്വന്തം ശരീരം മുറിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. സംഭവിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് സംഭവിച്ചു. അവന്റെ വസ്ത്രത്തിന്റെ വെളുമ്പിൽ സ്പർശിച്ചപ്പോൾ ജനം സുഖം പ്രാപിച്ചു. പക്ഷേ പരിശുദ്ധ കുർബാന സ്ഥാപിക്കാൻ അവൻ സ്വന്തം ശരീരം മുറിച്ചു നൽകി. എത്രയോ വർഷമായി നമ്മുടെ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നു. എൻ്റെ ഞായറാഴ്ച കുർബാനയിലുള്ള എൻ്റെ പങ്കാളിത്തം എന്തുമാത്രമാണ്. ഒരു മുഴുവൻ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ ചില ഇടവകയിലൊക്കെ ചെല്ലുമ്പോൾ കാണുന്ന ഒരു രസമുണ്ട്. സുവിശേഷം വായിക്കുന്നതിന് വരെ 10-30 പേരേ ഉള്ളൂ. സുവിശേഷമായിട്ട് ഇറങ്ങി വരുമ്പം അത് 30 എന്നുള്ള 70 ആയി. പ്രസംഗം കഴിഞ്ഞ് പരിശുദ്ധ കുർബാനയുടെ ഒരുക്കം എല്ലാം കഴിഞ്ഞ് വീണ്ടും ഇറങ്ങി വരുമ്പോൾ 70-100 ആയി. കുർബാന സ്വീകരണമാകുമ്പത്തേനും ഒരു 200 പേരുണ്ടാവും. ഞായറാഴ്ച നമ്മൾ പള്ളി വരുന്നത്, കർത്താവിൻ്റെ ദിവസം നമ്മൾ പള്ളി വരുന്നത് ഇങ്ങനെയാണ്. എന്നിട്ട് നമ്മൾ അവസാനം ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നമ്മളൊരു അഫർമേറ്റീവ് സെന്റൻസ് ഉണ്ടാക്കും. എന്താണ്? ദൈവം എന്നെ കൈവിട്ടു, അവിടെ തീർന്നു. പ്രിയരേ, പരിശുദ്ധ കുർബാനയുടെ മുമ്പിലായിരിക്കും ചിന്തിക്കണം, എൻ്റെ ജീവിതത്തിൽ കുറവുകളും പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ ദൈവം കൈവിട്ടതല്ല, ഞാൻ ദൈവത്തെ കൈവിട്ടതാ. പക്ഷെ നമ്മൾ പറയുന്നത് ദൈവം കൈവിട്ടു. പിന്നെ പള്ളിയിൽ പോവില്ല, പിന്നെ പള്ളിയില്ല, കുരിശവരയില്ല, പ്രാർത്ഥനയില്ല, ഒന്നുമില്ല. കാരണം എന്നാ? ദൈവം കൈവിട്ടു. പരിശുദ്ധ കുർബാനയോടൊപ്പം ജീവിച്ച മദർ തെരേസയുടെ മാധ്യസ്ഥം തേടി ഓരോ വർഷവും നമ്മൾ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഓരോ തിരുനാളിനും ചില നിയോഗങ്ങളൊക്കെ വേണം. ഈ വിശുദ്ധിയിൽ വിളങ്ങി നിന്ന ഏതെങ്കിലും ഒരു പുണ്യം എൻ്റെ ജീവിതത്തിൽ ഈ തിരുനാൾ മുതൽ അടുത്ത തിരുനാൾ വരെ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് പരിശ്രമിക്കണം. ഒരു തീരുമാനം എടുക്കണം. ഈ വർഷം ഈ തിരുനാൾ മുതൽ അടുത്ത വർഷത്തെ തിരുനാൾ വരെ ഞാൻ എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളി വരും. 3 ആഴ്ചയോ 1 മാസമോ കൂടുമ്പോൾ കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാനയുടെ സ്വീകരണം ഞാൻ നടത്തും. ഒരു തീരുമാനം എടുക്കണം. ഞാൻ ഇന്നു മുതൽ മരണം വരെ എന്നല്ല, ഇന്നു മുതൽ അടുത്ത വർഷത്തെ എൻ്റെ തിരുനാൾ വരെ ഞാൻ ഇന്നത് ചെയ്യും. അതിനുവേണ്ടി പരിശ്രമിക്കണം. അതുകൊണ്ടല്ലേ വിശുദ്ധയായ മദർ തെരേസ പറഞ്ഞത്, നമ്മളെ ആരെയും വിജയത്തിലേക്കല്ല മറിച്ച് വിശ്വസ്തതയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഞാൻ എന്തുമാത്രം ഞാൻ ചെയ്ത അല്ലെങ്കിൽ ഞാൻ എടുത്ത പ്രതിജ്ഞയോട് ഞാൻ എന്തുമാത്രം വിശ്വസ്തയായിരുന്നു, ഇതാണ് ചോദ്യം. ശികാൽപരിയെ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ
ഈ തിരുനാളിൻ്റെ ആഘോഷങ്ങൾ നമ്മളെ സഹായിക്കണം. ഭൗതികമായ ആഘോഷങ്ങൾക്കപ്പുറത്ത് ആത്മീയമായ ഒരു ആഘോഷം എനിക്കില്ല എങ്കിൽ, ആത്മീയതയിൽ നിറയുന്ന ഒരു ജീവിതം എനിക്കില്ല എങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു 45-50 വയസ്സ് വരെയൊക്കെ കുഴപ്പമില്ല, ഇങ്ങനെ അങ്ങ് പോകും. നമ്മൾ ഹിന്ദി പറയും ചാട്ടായി, ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും. പക്ഷേ ഒരു 50 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോണ്ടല്ലോ, ഇപ്പൊ ജനങ്ങളിലെല്ലാം കാണുന്നൊരു പ്രത്യേകതയാണ്, അച്ഛാ എല്ലാം ഉണ്ട് പക്ഷേ എന്തോ ഒരു കുറവ്. അത് എന്നാന്ന് അവർക്കും അറിയത്തില്ല, കേൾക്കുന്ന അച്ഛനും അറിയത്തില്ല. പക്ഷേ കുറവ് ഇത് തന്നെയാണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, സുഖമുണ്ട്, സമ്പത്തുണ്ട്, സൗഭാഗ്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ എന്തോ ഒന്നില്ലാത്തതിൻ്റെ ഒരു കുറവ്. ശികാൽപ്രിയരെ, ഈ ഒരു കുറവ് ജീവിതത്തിൽ ആരംഭിച്ചാൽ, ഈ ഒരു കുറവ് ജീവിതത്തിൽ തോന്നിത്തുടങ്ങിയാൽ, അത് പിന്നെ ശരീരത്തിൽ പിടിപെടുന്ന ക്യാൻസർ പോലെ മരിക്കുന്നിടം വരെ അത് നമ്മളെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. ഈ ഒരു കുറവ്, ആ കുറവുണ്ടാവാതിരിക്കാൻ വേണ്ടിയാ പറയുന്നത്, എൻ്റെ ഭൗതികമായ വളർച്ചയ്ക്കൊപ്പം തന്നെ, എൻ്റെ ഭൗതികതയ്ക്കൊപ്പം തന്നെ എനിക്കൊരു ആത്മീയ ജീവിതം എനിക്കുണ്ടാവണം. അതുകൊണ്ടല്ലേ ഇപ്പോഴത്തെ മാർപ്പാപ്പ പറഞ്ഞത്, പരിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുമ്പോൾ പരിശുദ്ധ പിതാവ് പറയുന്ന ഒരു വാചകമുണ്ട്, യുക്കരിസ്റ്റിക് ടെൻഡർനെസ്. പരിശുദ്ധ കുർബാനയോട് ഒരു അഭിവാഞ്ച, ഒരു സ്നേഹം എനിക്കുണ്ടാവണം. പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് എനിക്ക് ആത്മാർത്ഥമായ ഒരു ത്യാഗ മനോഭാവം ഉണ്ടാവണം. നമ്മൾ പലപ്പോഴും നമ്മുടെ മദർ തെരേസയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയായിരിക്കും. ഒരു ക്രിസ്മസിന്റെ സമയത്ത് വളരെ ദാരിദ്ര്യം പിടിച്ച ഒരു കുടുംബത്തില് ഒരു കുഞ്ഞ് അമ്മയോട് ക്രിസ്മസ് കേക്കിന് വേണ്ടി യാചിക്കുകയാണ്. അപ്പം അമ്മ രാവിലെ കുഞ്ഞിനോട് പറഞ്ഞു, ഇന്ന് വൈകുന്നേരം വീട്ടിൽ കരോള് വരുന്നതിന് മുമ്പ്, ഉണ്ണീശോയും കൊണ്ട് വരുന്നതിന് മുമ്പ് മോന് കേക്ക് തരും, കേക്ക് ഉണ്ണീശോ കൊണ്ടുത്തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് പറഞ്ഞ അമ്മയ്ക്കൊന്നും അറിയത്തില്ല, അമ്മ കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. രാവിലെയായി, ഉച്ചയായി, 4 മണിയായി, 5 മണിയായി. അപ്പോൾ വൈകുന്നേരം ഒരു മനുഷ്യൻ, വൃദ്ധനായ ഒരു മനുഷ്യൻ കുടുംബത്തിൽ വന്നിട്ട് ഒരു ചെറിയൊരു പാക്കറ്റ് കുഞ്ഞിന്റെ കയ്യിൽ കൊടുത്തിട്ട് കടന്നുപോയി. കുഞ്ഞിന് വളരെ സന്തോഷമായി. പൊട്ടിച്ചു നോക്കുമ്പോൾ കേക്കാണ്. ആ നടന്നുപോയ മനുഷ്യനോട് ആ കുഞ്ഞ് ചോദിച്ചു, നിങ്ങളാണോ ക്രിസ്തു? കഥാകാരൻ കഥ ഇവിടെ, അല്ലെങ്കിൽ ഈ ഒരു കഥ ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. ആ കുഞ്ഞ് ആ മനുഷ്യനോട് ചോദിച്ചു, നിങ്ങളാണോ ക്രിസ്തു? നിങ്ങളാണോ ഉണ്ണീശോ? ശികാൽപ്രിയരെ, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, ഞാൻ അനുഭവിച്ച ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ, പ്രത്യേകിച്ച് നമ്മുടെ പുതിയ തലമുറയ്ക്ക്, പ്രിയമുള്ള മാതാപിതാക്കളെ, പരിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചോളട്ടെ. നിങ്ങൾക്ക് ഇല്ലാത്ത, പരിശുദ്ധ കുർബാനയിൽ ഇല്ലാത്ത ഒരു വിശ്വാസം നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കുവാൻ നിങ്ങൾക്ക് അർഹതയില്ല. എനിക്കില്ലാത്ത ഒരു സാധനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് വിശ്വാസമായാലും പണമായാലും എന്തായാലും എനിക്കില്ലാത്ത ഒരു സാധനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല. അത് വിശ്വാസ തലത്തിൽ, പ്രത്യേകിച്ച് പരിശുദ്ധ കുർബാനയിൽ നമ്മുടെ മക്കളെയൊക്കെ ഞായറാഴ്ച പള്ളി പറഞ്ഞു വിടാനൊക്കെ നമ്മൾ എന്തുമാത്രം തൽപരരാണ്, മക്കളുടെ ആത്മീയ കാര്യങ്ങളിൽ നമ്മൾ എന്തുമാത്രം തൽപരരാണെന്നൊക്കെ ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കൂടുതൽ ആത്മീയരായി വളരുവാൻ, പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതുകൊണ്ടല്ലേ സഭാപിതാക്കന്മാര് പരിശുദ്ധ കുർബാനയെ കുറിച്ച് പറയുന്നത്, മിസ്റ്റേരിയം ട്രമന്തും ഫാസിനോരും, ദ മിസ്റ്ററി ദാറ്റ് വിച്ച് ഈസ് ട്രമൻഡസ് ആൻഡ് ഫാസിനേറ്റിംഗ്. അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു മഹാരഹസ്യമാണ് പരിശുദ്ധ കുർബാന. മിസ്റ്റേരിയം ട്രമന്തും ഫാസിനോരും. ഈ അതിശയിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഈ രഹസ്യത്തിന്റെ മുമ്പിൽ എല്ലാ ദിവസവുമായിരിക്കുമ്പോൾ ആഴമായ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുവാൻ, ആ പരിശുദ്ധ കുർബാനയിൽ സത്യമായും ഈശോ ജീവിക്കുന്നുണ്ട്, നിത്യമായും ഈശോ ജീവിക്കുന്നുണ്ട് എന്ന് ഓരോ ദിവസവും ഏറ്റുപറയുവാൻ ഈ പ്രാവശ്യത്തെ തിരുനാൾ ആഘോഷങ്ങൾ സാധിക്കട്ടെ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ തിരുനാളിനൊരു തീരുമാനം എടുക്കുക. വലിയ തീരുമാനങ്ങളൊന്നും വേണ്ടെന്നേ, കുറെ 5-6 തീരുമാനങ്ങൾ എടുക്കുന്നതിലാണ്. എടുക്കുന്ന തീരുമാനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്നതാണ് വലിയ കാര്യം. ഞാൻ എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ വരും. 3 ആഴ്ച അല്ലെ 1 മാസം കൂടുമ്പം കുമ്പസാരിച്ച് പരിശുദ്ധ കുർബാന സ്വീകരിക്കും. ഈ ഒരു തീരുമാനമെടുക്കാം.
അത് ജീവിതകാലം മുഴുവനല്ല, ഈ തിരുനാൾ മുതൽ അടുത്ത തിരുനാൾ വരെ അതിനുവേണ്ടി പരിശ്രമിക്കുക, നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അവിടെ ദൈവം ഇടപെടും. വിശുദ്ധ മദർ തെരേസയെ പോലെ പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു ജീവിതം നയിക്കുവാനായിട്ട് നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നോബൽ സമ്മാനത്തിന് അർഹയായ ഈ മദർ തെരേസയോട് ചോദിച്ചു, എന്താണ് അമ്മയെ ഇതിനു മാത്രം പാവങ്ങളെ അല്ലെങ്കിൽ ഇത്തരത്തിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള സമൂഹത്തിൽ നിന്ന് തള്ളപ്പെട്ട ആൾക്കാരെ ഇത്രമാത്രം ശുശ്രൂഷിക്കുവാൻ അമ്മയ്ക്ക് എവിടുന്ന പ്രചോദനം കിട്ടിയത്? അമ്മ പറഞ്ഞു, എൻ്റെ 1 മണിക്കൂറത്തെ രാവിലത്തെ ആരാധന ഇതിനെല്ലാം എന്നെ പ്രേരിപ്പിക്കുന്നു. രാവിലത്തെ 1 മണിക്കൂറത്തെ ആരാധന ഇതിനെല്ലാം എന്നെ പ്രേരിപ്പിക്കുന്നു. പ്രിയരെ, പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുവാൻ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ. അതിന് വിശുദ്ധ മദർ തെരേസയുടെ മാധ്യസ്ഥം നമ്മളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ബഹുമാനപ്പെട്ട വികാരിയച്ഛനും ഈ ഇടവക സമൂഹങ്ങൾക്ക് എല്ലാവർക്കും ഈ വിശുദ്ധ വഴി കൂടുതൽ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ കൂടെ എന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വിശുദ്ധരുടെ മാതൃക അനുസരിച്ച് അനുദിന ജീവിതത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും സമചിത്തതയോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിത്യാനന്ദവും അവർണീയമായ അനുഗ്രഹങ്ങളും അനശ്വര ജീവനും നൽകി വിശുദ്ധരെ അനുഗ്രഹിച്ച മിശിഹായെ സ്വർഗ സൗഭാഗ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിശുദ്ധ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മിശിഹായുടെ മാർഗം പിന്തുടരാൻ ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയുടെ മാതൃക അനുസരിച്ച് വിശ്വാസത്തിൽ ആഴപ്പെടാനും വിശുദ്ധിയിൽ വളരുവാനും വരം നൽകണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തയായിരുന്ന ദാസരെ പോലെ അങ്ങ് നൽകിയ താലന്തുകളെ പ്രയോജനപ്പെടുത്തുവാനും വർദ്ധിപ്പിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ ഇടവക മധ്യസ്ഥയുടെ പ്രാർത്ഥനയാൽ ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വിപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ അഡ്മിനിസ്ട്രേറ്ററായ മാർ സെബാസ്റ്റ്യൻ മെത്രാനെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ ജോസഫ് മെത്രാപോലത്തെയും ഞങ്ങളുടെ രൂപത അധ്യക്ഷനായ മാർ ലോറൻസ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീക നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. കർത്താവായ മിശിഹായെ നിന്റെ കൃപയാൽ ഞങ്ങളെ എല്ലാവരെയും രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നമുക്കെല്ലാവർക്കും നമ്മയും നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സമർപ്പിക്കാം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ അങ്ങേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ യാചനകൾ ശ്രമിക്കണമേ. ഇടവകയുടെ മധ്യസ്ഥയായ വിശുദ്ധ മദർ തെരേസയുടെ ഓർമ്മയാചരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങയുടെ ദാനങ്ങൾ സമൃദ്ധമായി നൽകണമേ. വിശുദ്ധരുടെ പ്രാർത്ഥനകളാൽ അങ്ങയുടെ കൃപയ്ക്ക് ഞങ്ങൾ അർഹരാകുകയും നിത്യാനന്ദത്തിൽ പങ്കുകാരാക്കുകയും ചെയ്യട്ടെ. സകലത്തിന്റെയും നാഥ എന്നേക്കും ആമേൻ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. മിശിഹാ കർത്താവിൻ തിരുമൈ നിണവുമിതാ പാവന ബലിപീഠേ സ്നേഹഭയങ്ങളോടണയുക നാം അഖിലരുമൊന്നായി സന്നിധിയിൽ
വാനവനിരയോടു ചേർന്നേവം പാടാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം പരിശുദ്ധൻ. താതനും അതുപോലാത്മജനും ദിവ്യരുഹായ്ക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മറിയൂസേപ്പിനെയും സാദരമൂർത്തിയിടാ പാവനമീ ബലിയിൽ. ആദിയിലെ പോലെന്നേക്കും ആമേനാമേൻ. സുതനുടെ പ്രേക്ഷിതരേ ഏകജ സ്നേഹിതരേ ശാന്തി ലഭിച്ചിടുവാൻ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ. സർവരുമൊന്നായി പാടിയിടട്ടെ ആമേൻ ആമേൻ. മർത്തോമായെയും നിണസാക്ഷികളെയും സൽക്കർമ്മികളെയും ബലിദിലോ തീടാം. നമ്മുടെ കൂടെ ബലവാനാം കർത്താവെന്നേക്കും രാജാവാം ദൈവം നമ്മോടൊത്തെന്നും യാക്കോബിൻ ദൈവം നമ്മുടെ തുണയെന്നും. ചെറിയവരെല്ലാം വലിയവരൊപ്പം കാത്തുവസിക്കുന്നു. മൃതരെല്ലാരും നിൻ മഹിതോത്ഥാനത്തിൽ ശരണം തേടുന്നു. ഉദ്ധിതരായിടുവാൻ തിരുസന്നിധിയിൽ ഹൃദയഗതങ്ങൾ ചൊരിയുവിനെന്നേക്കും. നോമ്പും പ്രാർത്ഥനയും പശ്ചാത്താപവുമാ മോദാൻ നിത്യം വാഴ്ത്തിടാം. സർവശക്തനാഥനാ ഏകദൈവമേ വിശ്വസിപ്പുമർത്യരാ ഞങ്ങളങ്ങയിൽ. ദൃശ്യലോകമെന്ന പോലെ ദൃശ്യലോകവും സൃഷ്ടി ചെയ്ത ദൈവമേ സർവപാലക
സർവശക്തനാമേകദൈവമേ വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. സർവസൃഷ്ടിജാലവും തീർത്ത ദൈവമാ സത്യദാതനങ്ങിൽ നിന്നാദ്യജാതന സൃഷ്ടിയല്ല പുത്രന ഈശോ ദൈവജൻ വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. ദൈവസൂനു ദൈവമാണേക സത്തയിൽ ലോക സൃഷ്ടി പൂർത്തിയായ അങ്ങിലൂടവേ മർത്യരക്ഷ നൽകുവാൻ പാവനാത്മനാൽ മർത്യരൂപമാർന്നിഹേ കന്യകാത്മജൻ. പീലാത്തോസിൻ വാഴ്ചയിൽ പീഡയേറ്റവൻ ക്രൂശിലേറി ദാരുണം മൃത്യുവാർന്നവൻ 3 നാളിലുള്ളിൽ സത്യദൈവസൂനുവേ മഞ്ഞിലുത്തിതൻ മഹത്വപൂർണ്ണ ശോഭയിൽ. സ്വർഗമാർന്നു മഹിമയോടെ നിത്യപിതാവിൻ വലതു ഭാഗമാർന്നു വാഴും അഹിത കാന്തിയിൽ ഒടുവിലെത്തും ഈ മഹിയിൽ അന്നു വിധിയുമായി സകലരും ശ്രദ്ധിക്കും അന്ത്യവിധി വിനീതരാ. താതനിൽ നിന്നെന്ന പോലെ സുതനിൽ നിന്നുമേ പ്രഭവമാർന്നു വാണിടുന്ന സത്യദൈവമാ ജീവനേകിടുന്ന മഹിത പാവനാത്മനിൽ വിശ്വസിപ്പു പൂർണ്ണമായി ഞങ്ങളേവരും. ഏകമാണ് ധന്യമാണ് പാവനം സഭാ ലൈംഗിക പ്രഭാവമാർന്നു സർവജനീനം പാപമോചനം തരുന്ന ജ്ഞാനശാലവും ഏറ്റുചൊൽവു പൂർണ്ണമാ ഞങ്ങളേവരും. മർത്യമുക്തിയാമുയർപ്പു നിത്യജീവനും ഏറ്റുചൊൽവു പൂർണ്ണമായി ഞങ്ങളേവരും. സർവശക്തനാകുമേകദൈവമേ വിശ്വസിപ്പു മർത്യരാം ഞങ്ങളങ്ങയിൽ. സകലത്തിന്റെ നാഥനായ ദൈവം തന്റെ സ്തുതികൾ ആലപിക്കുവാൻ നിന്നെ ശക്തനാക്കട്ടെ. നമ്മോട് പത്രക്കന്മാരും മേജരാർച്ചന്മാരും മെത്രാപ്പൊലീത്തമാരും ബ്രഹ്മചാരികളുടെ കന്യകളുടെ മാതാപിതാക്കൾ സഹോദരി സഹോദരന്മാർ എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ. സ്നേഹമായ എല്ലാ ഭരണകർത്താക്കളെ സത്യവിശ്വാസനം ഭരിച്ച് വേർപെട്ട എല്ലാവരും സ്മരിക്കും. നമുക്ക് സഹായത്തിന് രക്ഷിക്കും സ്വർഗരാജ്യത്തിൽ നിത്യജീവൻ കാരണമാകട്ടെ. കർത്താവേ ആശീർവദിക്കണമേ. എന്റെ സഹോദരരെ കുർബാന എന്റെ കരങ്ങൾ വഴി പൂർത്തിയാകാൻ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സകലത്തിന്റെയും നാഥനായ ദൈവം തന്റെ അപേക്ഷ നിറവേറ്റുവാൻ അങ്ങേ ശക്തനാക്കട്ടെ. ഈ കുർബാന അവിടുന്ന് സ്വീകരിക്കട്ടെ. അങ്ങേക്കും ഞങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി അങ്ങ് സമർപ്പിക്കുന്ന ഈ ബലിയിൽ അവിടുന്ന് സംപ്രീതനാകുകയും ചെയ്യട്ടെ. ആമേൻ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ മേൽ വർഷിച്ച സമൃദ്ധമായ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീര രക്തങ്ങളാകുന്ന ദിവ്യരഹസ്യങ്ങളുടെ ശുശ്രൂഷകരാകാൻ എളിയവരും പാപികളുമായിരുന്നിട്ടും ഞങ്ങളെ അങ്ങ് കാരുണ്യാതിരകത്താൽ യോഗ്യരാക്കി അങ്ങ് നൽകിയ ഈ ദാനം തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടെ പരിക്രമം ചെയ്യാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ
നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിനെ പരാവർത്തി വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. ആദരപ്പോടെ നിന്ന് അവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവിൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ ഭൂദാശ ചെയ്യപ്പെടുന്നു. പുരോഹിതൻ തന്നെ മധ്യസ്ഥം വരെ സമാധാനം സമൃദ്ധമാക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിങ്ങൾ നിശബ്ദരെ ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോട് കൂടെ. മിശിഹാ കർത്താവിൻ കൃപയും ദൈവപിതാവിൻ സ്നേഹമതും റൂഹാദൻ സഹവാസവുമീ നമ്മോടൊത്തുണ്ടാകട്ടെ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയവികാര വിചാരങ്ങൾ. ഉയരങ്ങളിലേക്കുയരട്ടെ ഹൃദയ വികാര വിചാരങ്ങൾ. പൂർവപിതാവാമബ്രാഹം ഇസഹാക്യാക്കോബെന്നിവർ തൻ ദൈവമേ നിത്യം ആരാധ്യൻ. രാജാവേ നിൻ സന്നിധിയിൽ അഖില ചരാചര കർത്താവാ ദൈവത്തിനു ബലിയർപ്പിപ്പൂ. ന്യായവുമാണതു യുക്തവുമാം ന്യായവുമാണതു യുക്തവുമാം ന്യായവുമാണതു യുക്തവുമാം ന്യായവുമാണതു യുക്തവുമാം. സമാധാനം നമ്മോട് കൂടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര അങ്ങയുടെ മഹത്വമേറിയ തൃത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ തരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അർഹിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തെയും അതിലുള്ള സകലത്തെയും അനുഭവോടെ സൃഷ്ടിക്കുകയും മനുഷ്യവംശത്തോട് അളവറ്റ കൃപ കാണിക്കുകയും ചെയ്തു. സ്വർഗവാസികളുടെ ആയിരങ്ങളും മാലാഖമാരുടെ പതിനായിരങ്ങളും മഹോന്നതനായ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. അഗ്നിമയന്മാരും അരൂപികളുമായ സ്വർഗീയ സൈന്യങ്ങൾ അങ്ങയുടെ നാമം പ്രകീർത്തിക്കുന്നു. പരിശുദ്ധരും അരൂപികളുമായ ക്രോഭന്മാരുടെ ശ്രാപ്പന്മാരോടും ചേർന്ന് നാഥനായ അങ്ങേക്ക് അവർ ആരാധന സമർപ്പിക്കുന്നു. ഒന്നായുച്ചസ്വരത്തിലവർ തിരുസന്നിധിയിൽ അനവരതം സ്തുതിഗീതങ്ങൾ പാടുന്നു. സ്തുതിഗീതങ്ങൾ പാടുന്നു. ദൈവം നിത്യമഹത്വത്തിൻ കർത്താവെന്നും പരിശുദ്ധൻ ബലവാനീശൻ പരിശുദ്ധൻ മണ്ണും വിണ്ണും നിറയുന്നു.
വന്നവനവരുടെ മഹിമകളാൽ ഉന്നത വീതിയിലോശാന ദാവീദിൻ സുതനോശാന കർത്താവിൻ തിരുനാമത്തിൽ വന്നവനും യുഗരാജാവാ വീണ്ടും വരുവോനും ധന്യം ഉന്നത വീതിയിലോശാന ഓശാന. കർത്താവായ ദൈവമേ, സ്വർഗീയ ഗണങ്ങളോട് കൂടെ അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത സമർപ്പിക്കുന്നു. അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളോട് കൽപ്പിച്ചതുപോലെ എളിയവരും ബലഹീനരും ആകുലരമായ ദാസനപ്പെടുത്തി നാമത്തിൽ ഒരുമിച്ച് കൂടി ഞങ്ങൾ രക്ഷയുടെ സ്മാരകമായ രഹസ്യം തിരുസന്നതിയിൽ അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. താൻ ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിലപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയും എടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുളി ചെയ്തു, ഇത് പാപമോചനത്തിനായി അനേകർക്കു വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ഈ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. കർത്താവെ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനെ ഞങ്ങളെ പങ്കുകാരാക്കാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും അത് പതിച്ചു പോയി ഞങ്ങളെ സമുദ്രിക്കുകയും മൃതരായ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. പാപികളായ ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശുദ്ധീകരിച്ച് ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളുടെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വം അണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. കർത്താവേ, ശക്തനായ സർവീശ്വര, നല്ലവനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവനുമായ മാർ ഫ്രാൻസിസ് മാർപാപ്പയ്ക്കും ഞങ്ങളുടെ സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ പിതാവിനും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായ്ക്കും ഞങ്ങളുടെ രൂപതാധ്യക്ഷനും പിതാവുമായ മാർ ലോറൻസ് പിതാവിനും പുരോഹിതന്മാർ, ശംശാനമാർ, സമർപ്പിതരന്മായ പ്രേക്ഷിതൻ, ഭരണകർത്താക്കൾ, മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്കാ സഭ മുഴുവന് വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും സ്ലേഹന്മാരുടെയും രക്തസാക്ഷികളുടെയും അന്തകളുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമായതും വർദ്ധിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്കും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും ഞങ്ങളുടെ ഇടയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വേർപിരിഞ്ഞു പോയ എല്ലാ മരിച്ച വിശ്വാസികൾക്കും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശപൂർവ്വം കാത്തിരിക്കുന്ന ഈ ഇടവക സമൂഹത്തിന് വേണ്ടിയും അയോഗ്യനായി എനിക്ക് വേണ്ടിയും ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ നിർമ്മലവും വിശുദ്ധവുമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷിക്തന്റെ ശരീര രക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തിയും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായ ഈശോ മിശിഹായെ അങ്ങ് അയച്ചുവെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ മിശിഹാവെന്നും
ജീവദായകമായ സുവിശേഷം വഴി വിശുദ്ധ മാമോദീസായുടെ സജീവവും ജീവദായകവുമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാ സഭയുടെ സന്താനങ്ങളുമായ എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും മഹനീയവും ഭക്തിനകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായ യാതൊരുപൂർവ്വം പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോട് കൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിരദാസരുടെ കുർബാനയിൽ അവിടുന്ന് ആവസിച്ച് ഇതിനെ ആശീർവദിക്കുകയും പൗത്രീകരിക്കുകയും ചെയ്യട്ടെ. ഇത് ഞങ്ങൾക്ക് കടങ്ങളെ പൊറുതിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പുള്ളവരെ പ്രത്യാശിക്കും. നിന്നെ പ്രീതിപ്പെടുത്തി എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജ്യത്തിൽ നവമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മഹനീയ വിസ്മയാപകവുമായ ഈ രക്ഷാപദ്ധതിയെ കുറിച്ച് അങ്ങ് ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്ന അങ്ങയുടെ അഭിഷിക്തന്റെ അമൂല്യ രക്തത്താലിഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ്യമായിടും നിന്റെ നാമത്തിൻ ആദരാൽ ഞങ്ങൾ അർപ്പിക്കും സ്തോത്രവും സ്തുതി കീർത്തനങ്ങളും എന്നും എപ്പോഴും എന്നേക്കും. ലോകനാഭാംഗ വിശിഷ്യ പരിശുദ്ധ കത്തോലിക്കാ സഭയിലും നിന്റെ ശാന്തിയും സമാധാനം പുലർത്തണമേ. സഭയെ രാഷ്ട്രത്തെ ഐക്യത്തിൽ സംരക്ഷിക്കണമേ. യുദ്ധങ്ങൾ ഒഴിവാക്കണം. യുദ്ധപ്രിയരായ ജനതകളെ ചിതറിക്കണമേ. വിനയത്തിലും ദൈവഭയത്തിലും സമാധാനപൂർവ്വം ശാന്തവുമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. ഞങ്ങൾക്കെല്ലാം കർത്താവ്, ഞങ്ങൾക്കെല്ലാം നിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവമേ, അങ്ങയുടെ കൃപയ്ക്കൊത്തവിധം എന്നോട് തോന്നണമേ. അങ്ങയുടെ കാരണത്തിനനുസൃതമായി എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. കർത്താവെ, അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങൾ യോഗ്യരാകുന്നു, ഞങ്ങൾ തീർത്തും യോഗ്യരാകുന്നു. എങ്കിലും സ്തുതിരകവും പരിശുദ്ധവും ജീവദായകവും ദൈവികവുമായ രഹസ്യങ്ങളിലേക്ക് അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ അടുപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായേ, നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായ നിനക്ക് ആരാധന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവവും ജീവദായകവുമായി അപ്പം സ്വർഗത്തിൽ നിറങ്ങിയതും ലോകത്തിന് മുഴുവനും ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യതാ പാപമോചന രക്ഷയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യും. ഞാൻ സ്വർഗത്തിൽ നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. രക്ഷകനീശോതൻ ശിഷ്യരെ അറിയിച്ച ദിവ്യരഹസ്യമിതാ, സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകിടുമാപ്പം ഞാൻ സ്നേഹമോടെന്നെ കൈക്കൊള്ളുവോ, എന്നിൽ നിത്യം ജീവിക്കും, നേടുമാവും സ്വർഗം നിശ്ചയമാ. നമ്മുടെ
കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. നമ്മുടെ രക്ഷങ്ങളുടെ അമൂല്യമായ രഹസ്യങ്ങളെ നമുക്കെല്ലാവർക്കും ഭക്തജനങ്ങളോട് സമീപിക്കാം. അന്താപത്തിന് രോഗനിശ്ചലത്തോടെ അപരാധങ്ങളും പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെക്കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സ്ഥലത്തിന് ദൈവത്തോടെ കൃപയും പാപമോചനം യാചിക്കുകയും ചെയ്യാം. മനസ്സിൽ നിറയും മലിനതയെല്ലാം കഴുകി ധന്യരാകാം. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ശത്രുതയെല്ലാം നീക്കി നീതാന്തം ഹൃദയം ദീപ്തമാക്കാം. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ഹൃദയമൊരുക്കാം നാഥനു നിത്യം നിറയാം ആത്മാവാ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ഏകമനസായി ദിവ്യരഹസ്യം നിധരാം ഉൾക്കൊള്ളാം. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. ഉത്ഥാനത്തിനും അതുപോൽ ജീവനും കാരണമായിടുവാൻ. അപരാധങ്ങൾ നീക്കണമേ, പാപകടങ്ങൾ മായ്ക്കണമേ. കർത്താവായ ദൈവമേ, കൃതാസ്ഥരുടെ പാപങ്ങളും അപരാധങ്ങളും കാരുണ്യപൂർവ്വം ക്ഷമിക്കണമേ. മഹോന്നതവുമായ സ്വർഗരാജ്യത്തിൽ സകല വിശുദ്ധരോടും ഒന്നിച്ച് സ്തുതിക്കാൻ ഞങ്ങളുടെ തരങ്ങളെ പൗത്രീകരിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, കാരുണ്യപൂർവ്വം അങ്ങ് ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടു കൂടെ അങ്ങയുടെ സന്നദ്ധയിൽ എപ്പോഴും നിർമ്മല ഹൃദയരും പ്രസന്നവദരും നിഷ്കളങ്കരുമായി ഭരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അങ്ങേ വിളിച്ച് പ്രകാരം അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ശക്തനായ സർവേശ്വര, നല്ലവനായ ദൈവമേ, കൃപാപൂർണനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ കാരുണ്യം ഞങ്ങൾ കേണപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ അവന്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ സ്വർഗത്തിലും ഭൂമിയിലും
രാജ്യവും ശക്തിയും പ്രാബല്യവും അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ ഏകപിതാവ് പരിശുദ്ധനാകുന്നു, ഏകപുത്രൻ പരിശുദ്ധനാകുന്നു, ഏകരൂഹ പരിശുദ്ധനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതി. ആമേൻ. സഭയിൽ അവിടുത്തേക്ക് സ്തുതി ഉണ്ടായിരിക്കട്ടെ. എല്ലാ നിമിഷവും എല്ലാ സമയവും അവിടുത്തെ കൃപയും കാരുണ്യവും നമ്മുടെ മേലുണ്ടായിരിക്കട്ടെ. നമ്മെ ജീവന കർത്താവ് ഈശോ മിശിഹായുടെ കൃപാവരം അവിടുത്തെ കാരുണ്യത്തിൽ നാം എല്ലാവരിലും സമ്പൂർണമാകട്ടെ. സഹോദരരെ, വിശുദ്ധയുടെ ഓർമ്മദിനത്തിൽ സകലത്തിൻ്റെയും കർത്താവായ പുത്രൻ്റെ അമൂല്യമായ ശരീരവും ജീവദായകമായ രക്തവും സ്വീകരിച്ച് സ്തുതി പാടുവീൻ. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് തൻ്റെ ബലിപീഠത്തിൽ വിശുദ്ധയുടെ ഓർമ്മ ആലേഖനം ചെയ്തു. എനിക്കായി കരുതുന്ന സ്നേഹം, സ്നേഹത്താൽ കുടിക്കുന്ന ദിവ്യകാരുണ്യം. എനിക്കായി കരുതുന്ന സ്നേഹം, സ്നേഹത്താൽ കുടിക്കുന്ന ദിവ്യകാരുണ്യം. കരുതലായി എൻ്റെ അരികിലെത്തും ദിവ്യകാരുണ്യമായി ജീവമന്ന. കരുതലായി എൻ്റെ അരികിലെത്തും ദിവ്യകാരുണ്യമായി ജീവമന്ന. എനിക്കായി കരുതുന്ന സ്നേഹം, സ്നേഹത്താൽ തുടിക്കുന്ന ദിവ്യകാരുണ്യം. നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ, എന്നുള്ളിൽ വാഴേണമേ. നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ, എന്നുള്ളിൽ വാഴേണമേ. നിൻ ജീവൻ പകരണമേ. സൗഖ്യദായക ജീവകാരുണ്യമേ, നിന്മാംസരക്തം ഭോജ്യമായി നൽകി. സൗഖ്യദായക ജീവകാരുണ്യമേ, നിന്മാംസരക്തം ഭോജ്യമായി നൽകി. ബലിയായി തീർന്നു നീ അടിയങ്ങൾ
സ്നേഹക്കായി എന്നും ഈ ഓസ്തിയിൽ വാഴുന്നു നീ. ബലിയായി തീർന്നു നീ അടിയങ്ങൾക്കായി എന്നും ഈ ഓസ്തിയിൽ വാഴുന്നു നീ. നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ എന്നുള്ളിൽ വാഴണമേ. നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ എന്നുള്ളിൽ വാഴണമേ. നിൻ ജീവൻ പകരണമേ. ഓസ്തിരൂപനേ ദിവ്യകാരുണ്യമേ എൻ ഹൃത്തിൽ വാഴാൻ കൊതിക്കുന്നു നീ. ഓസ്തിരൂപനേ ദിവ്യകാരുണ്യമേ എൻ ഹൃത്തിൽ വാഴാൻ കൊതിക്കുന്നു നീ. ജീവനുണ്ടാകാനും സമൃദ്ധിയായിടാനും ജീവമന്ന തന്നു നിത്യ ജീവനേകുവാൻ. ജീവനുണ്ടാകാനും സമൃദ്ധിയായിടാനും ജീവമന്ന തന്നു നിത്യ ജീവനേകുവാൻ. എനിക്കായി കരുതുന്ന സ്നേഹം സ്നേഹത്താൽ തുടിക്കുന്ന ദിവ്യകാരുണ്യം കരുതലായി എൻ്റെ അരികിലെത്തും ദിവ്യകാരുണ്യമായി ജീവമല്ല. കരുതലായി എൻ്റെ അരികിലെത്തും ദിവ്യകാരുണ്യമായി ജീവമല്ല. എനിക്കായി കരുതുന്ന സ്നേഹം സ്നേഹത്താൽ തുടിക്കുന്ന ദിവ്യകാരുണ്യം നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ എൻ ഹൃത്തിൽ വാഴണമേ. നിത്യജീവൻ നൽകും പരമസ്നേഹകാരുണ്യമേ എന്നുള്ളിൽ വാഴണമേ. നിൻ ജീവൻ പകരണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപാർത്താൽ ചുറ്റെടുപ്പം പുറ്റം ചെയ്തായികം ദൈവമായ രസങ്ങളെ സമീപിച്ച് ഇവയിൽ നമുക്കെല്ലാവർക്കും ഇവിടെ ദാതാവായ ദൈവത്തോട് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. അവർണ്ണീയമായ ദാനത്തെക്കുറിച്ച് കർത്താവേ അങ്ങേക്ക് സ്തുതി. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മധ്യസ്ഥയുടെ ഓർമ്മ ആചരിച്ചുകൊണ്ട് സ്തുത്യർഹവും പരിശുദ്ധവും ജീവദായകവും ദൈവികമായ രഹസ്യങ്ങളിൽ പങ്കുചേരാൻ അങ്ങ് ഞങ്ങൾക്ക് കൃപ നൽകി. ഈ ദാനത്തെ പ്രതി അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ ഞങ്ങളാകുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും. ആമേൻ. കർത്താവേ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രത്യാശയായ മിശിഹായെ വിശുദ്ധ കുർബാന വഴി ഞങ്ങളുടെ കടങ്ങൾ പൊറുക്കുകയും പാപങ്ങൾ ക്ഷമിക്കുകയും നിത്യജീവൻ ഞങ്ങളെ പങ്കുകാരാക്കുകയും ചെയ്തു. ഈ അമൂല്യദാനം എന്നും വാഴ്ത്തപ്പെട്ടതാകട്ടെ. വിശുദ്ധ മദർ തെരേസയെ പോലെ ഞങ്ങളും ഈ ഭൂമിയിൽ നിന്ന് ഏറ്റുപറയുവാനും ജീവിതത്തിൽ നിനക്ക് സാക്ഷ്യം വഹിക്കുവാനും സഹായിക്കണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. ആമേൻ.
കർത്താവാം മിശിഹാ വഴിയായി ദിവ്യാത്മാവിൻ ദാനങ്ങൾ സ്നേഹപിതാവാം സകലേശൻ വിരവോടു നമ്മിൽ വർഷിച്ചു. സ്വർലോകത്തിൻ മഹിമയ്ക്കായി ദൈവം നമ്മെ വിളിച്ചല്ലോ. അക്ഷയ സൗഭഗമാർന്നിടാൻ ദൈവം നമ്മെ നയിച്ചല്ലോ. എന്റെ ശരീരം ഭക്ഷിക്കും, എന്റെ രക്തം പാനം ചെയ്യും. മാനവനെന്നിൽ നിവസിക്കും, അവനിൽ ഞാനും നിശ്ചയമായി. വിധിയിൽ വീഴാതവനെ ഞാൻ അന്തിമ ദിവസമുയർപ്പിക്കും. നിത്യായുസ്സവനേകും ഞാൻ, ഏവം നാഥനരുൾ ചെയ്തു. അരുളിയ പോലിൻ നീ ബലിയിൽ പങ്കാളികളാം അഖിലർക്കും ദൈവം കന്നിവാർന്നരുളട്ടെ. ദിവ്യാനുഗ്രഹമെന്നെന്നും നമ്മുടെ ജീവിത പാതകളിൽ ആവശ്യകമാം ദാനങ്ങൾ നൽകിയ അനുഗ്രഹമരുളട്ടെ. ദൈവം കരുണയോടെ നിന്നും ജീവൻ നൽകും ദൈവികമാം ശുദ്ധിയെഴുന്ന രഹസ്യങ്ങൾ കൈക്കൊണ്ടവരാം അഖിലരിലും ദൈവം വരനിര ചൊരിയട്ടെ. കുരിശടയാളം വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ. മുദ്രിതരായി ഭവിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. വിശുദ്ധീകരണത്തിന്റെ ബലിപീഠമേ സ്വസ്തി. ഞങ്ങളുടെ കർത്താവിൻ്റെ കൗരമേ സ്വസ്തി. ഇന്ന് ഞങ്ങൾ സ്വീകരിച്ച കുർബാന കടങ്ങളുടെ പുറത്തേക്കും പാവങ്ങളുടെ മോചനത്തിനും കാരണമാകട്ടെ. ഇനിയൊരു ബലിയർപ്പിക്കുവാൻ ഞങ്ങൾ വരുമോ എന്നറിഞ്ഞുകൂടാ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രവണത്തിൽ വീഴാനിടയാക്കരുതേ,
ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ഈശോയിലെ സ്നേഹം നിറഞ്ഞവരെ, നമ്മളിപ്പോൾ ലതീഞ്ഞ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ പ്രദക്ഷിണമായിട്ട് പോകുകയാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. നമ്മൾ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഗാന്ധി നഗറുള്ള പെട്രോൾ പമ്പ് വരെയാണ് പ്രദക്ഷിണമായിട്ട് പോകുന്നത്. ഏകദേശം 1 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിൽ കരുതി വേണം നമ്മൾ പ്രദക്ഷിണം പോകുവാനായിട്ട്. പ്രദക്ഷിണത്തിന് ഏറ്റവും മുൻപിലായിട്ട് കുരിശ് നമ്മൾ പിടിച്ചുകൊണ്ട് പോകുന്നു. അതിൻ്റെ പുറകിൽ കുട്ടികൾ, അതിൻ്റെ പുറകിൽ ആളുകൾ ലൈനായിട്ട് വരിയായിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ നാഷണൽ ഹൈവേ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് ശ്രദ്ധാപൂർവം വോളണ്ടിയേഴ്സ് പറയുന്ന നിയമങ്ങൾ പാലിച്ച് ഒരു സൈഡ് ചേർന്ന് വേണം നിങ്ങൾ നടന്ന് പോകാനായിട്ട്. നടുവിൽ നമ്മൾ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങൾ വഹിച്ചുകൊണ്ടായിരിക്കും പോവുക. അതിൻ്റെ പുറകിലായിട്ട് ശിങ്കാരിമേളം, അതിൻ്റെ പുറകിൽ വിശുദ്ധ മദർ തെരേസായുടെ രൂപം അലങ്കരിച്ച വാഹനത്തിൽ നമ്മൾ കൊണ്ടുപോകും. അതിൻ്റെ പുറകിലായിട്ട് വൈദികൻ ശേഷം പിടിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും. ഇപ്രകാരമാണ് പ്രദക്ഷിണത്തിൻ്റെ ക്രമീകരണങ്ങൾ. നമ്മൾ തിരിച്ചു വന്നതിന് ശേഷം നമുക്കിവിടെ ആശീർവാദമുണ്ട് പള്ളിയിൽ. ആശീർവാദത്തിന് ശേഷമാണ് നിങ്ങൾക്ക് കുടിക്കാനുള്ള ജ്യൂസും വെള്ളമൊക്കെ കരുതി